ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇത് സ്വിഫ്റ്റിൻ്റെ ക്ലസ്റ്റർ മീറ്ററാണ്. 2 ഫോൾട്ടി ആയിട്ട് വന്നതാണ്. അതിപ്പോൾ ഞാൻ 2 റിപ്പയർ ചെയ്തിട്ടുണ്ട്. ഇഗ്നീഷൻ ഓൺ ആയി കഴിഞ്ഞാൽ സഡൻലി തന്നെ ഓണാകും. നമ്മൾ ഇഗ്നീഷൻ ഇവിടെ എടുത്തിട്ടുണ്ട്, ഓഫ് ചെയ്ത് ഓണാക്കി. 2 ഒരേ ടൈമിങ്ങിൽ തന്നെയാണ് ഓണാവുന്നത്. ഒന്ന് 24,000 കിലോമീറ്ററും ഒന്ന് 3,848 2 കിലോമീറ്ററാണ്. അതുപോലെ തന്നെ ഫ്യൂവല് ഫ്ലിക്കർ ചെയ്യുന്നുണ്ട്, ഇതിലും ഫ്ലിക്കർ ചെയ്യുന്നുണ്ട്. ചെക്ക് എഞ്ചിൻ വരുന്നുണ്ട്, പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓണി ലൈറ്റിൻ്റെ സിമ്പൽ, അതുപോലെ തന്നെ ഇതിലും അത് തന്നെയാണ്. ഇതൊന്നും ഓണാവാത്ത വിഷയമായിരുന്നു, ഫുള്ള് ഡെഡായിരുന്നു, ഓണാവത്തേ ഇല്ല. ഇതിൽ കുറേ ലൈറ്റുകൾ, ഓണി ലൈറ്റുകൾ കത്തി നിൽക്കുന്ന ഇഷ്യൂസാണ്. നമ്മൾ ചാവി ഊരിയിട്ട് പോയാലും ഡയറക്റ്റ് ഇതിൻ്റെ ലൈറ്റുകളെല്ലാം ഓണി ലൈറ്റ് കത്തിയിരിക്കും, പിന്നെ അതിൻ്റെ ബാക്ക് ലൈറ്റുകൾ കത്തിയിരിക്കും. അതാണ് ഇഷ്യൂ. ഇത് ഫുള്ള് ഡെഡായിരുന്നു. 2ൻ്റെ കണക്ഷൻ ഞാൻ ഇതിൽ ലോഡ് ചെയ്തിട്ടുണ്ട് ഒരേപോലെ. പവർ സപ്ലൈ എടുക്കുന്നത് 2ൻ്റെയും കൂടെ ആയിട്ട് 680 മില്ലി ആമ്പിയർ എടുക്കുന്നുണ്ട്. സ്വിഫ്റ്റ്, ഡിസയർ, സ്വിഫ്റ്റ് എല്ലാത്തിനും ഇത് തന്നെയാണ് വരുന്നത്. IC നമ്പർ 24C16 E Pro. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.